ഹായ് ഫ്രണ്ട്സ്, ലിനീസ് ഫുഡ് കോർണറിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. മാത്രമല്ല, ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 3/4 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ 1 സ്പൂൺ വിനാഗിരി, അതല്ലെങ്കിൽ 1 സ്പൂൺ ചെറുനാരങ്ങ നീര്, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഈ ചിക്കനിലേക്ക് ഒന്ന് പുരട്ടി വയ്ക്കാം. ഇപ്പോൾ ഇതെല്ലാം പുരട്ടി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയം നമുക്ക് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. അതിലേക്ക് ഒരു 1/4 കപ്പ് മല്ലി ഇട്ട് കൊടുക്കുക, മുഴുവൻ മല്ലി ഇട്ടോ. പിന്നെ ഒരു 5 മുഴുവൻമുളക് ഇട്ട് കൊടുക്കുക, നല്ലതുപോലെ എന്നിട്ട് ഫ്രൈ ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കാം, പിന്നെ ഒരു 4-5 ഏലക്ക ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ 3-4 കരയാമ്പൂ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മല്ലിയൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 സ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ശരിക്കും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റൗവിൽ നിറക്കാം. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് പൊടിച്ചെടുക്കാം. വേറൊരു പാൻ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിന് നമുക്ക് അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം, 1 സ്പൂൺ ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം, 1 സ്പൂൺ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം, പിന്നെ ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇതെല്ലാം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു മീഡിയം ടൈപ്പ് ടൊമാറ്റോ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയിലേക്കും ഈ സവാളയിലേക്കൊക്കെയുള്ള അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനിൽ മാഗ്നൈസ് ചെയ്യാൻ വെച്ചപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് 2 മിനിറ്റ് വേവിക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളകെല്ലാം ചൂടാറി അത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ടൊമാറ്റോ ശരിക്കും വെന്ത് അത് അതിൽ വെള്ളമൊക്കെ മാറി. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം, ഒരു 1/4 സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി ശരിക്കും മൂപ്പിച്ചെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ മാഗ്നൈസ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ചേർത്ത് ഇളക്കി ഒരു 3-4 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിൻ്റെ മൂടി മാറ്റാം. ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇനി നമ്മൾ മൂടി വയ്ക്കേണ്ട, തുറന്ന് വെച്ച് തന്നെ ശരിക്കും അങ്ങ് ഡ്രൈ ആക്കി എടുക്കുക. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മസാലപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശരിക്കും അത് ഇളക്കി എല്ലായിടത്തും ആ മസാല ആവുന്ന രീതിയിൽ ഒന്നാക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ശരിക്കും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റിയായ രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഒരു ജീരകമൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറും കൂടിയാണ്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒരു തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള, ഒരു ചെറിയ സവാള നേരിയതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്ത് ശരിക്കും ഒന്ന് വറുത്തെടുക്കാം. സവാള നല്ലതുപോലെ ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഇടിമുളകും ഒരൽപ്പം കാശ്മീരി ചില്ലി പൗഡറും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു മസാല, ഈ ഒരു സവാളയ്ക്ക് നല്ലതുപോലെ ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി. നമുക്കിനി അത് പ്ലേറ്റിലേക്ക് പകർത്താം. ഇതിന് മേലെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഒന്നിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി. വളരെ ടേസ്റ്റിയാണ്, എന്നാൽ വളരെ സിമ്പിളുമാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസും കൂടി താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കുക. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.